പന്ത്രണ്ട് സുന്നത്ത് റകഅത്തുകൾ നിർബന്ധമായി നമ്മൾ ശീലിച്ചു പോരുന്ന ആളുകൾ നിലനിർത്തുക, നിലനിർത്തിയിട്ട് അതിൻ്റെ ഇബാദത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുക. അല്ലാത്തവർ എന്ത് ചെയ്യണം, തുടങ്ങാത്തവർ തുടങ്ങുക. സുബഹിൻ്റെ മുമ്പ് രണ്ട്, ളുഹറിൻ്റെ മുമ്പ് നാല്, ളുഹറിൻ്റെ ശേഷം രണ്ട്, മഗ്‌രിബിൻ്റെ ശേഷം രണ്ട്, ഇഷാഇൻ്റെ ശേഷം രണ്ട്, പന്ത്രണ്ട് റകഅത്ത് സുന്നത്തുകൾ. മൻ സല്ലാ ലില്ലാഹി തിൻതൈ അഷറത റകഅത്തൻ തതവ്വുഅൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. അല്ലാഹു സുബ്ഹാനഹു വതആല പന്ത്രണ്ട് റക്അത്ത് നിസ്കരിക്കുന്ന, സുന്നത്ത് നിസ്കരിക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ വീട് പണിത് കൊടുക്കുന്നു. ഏതാണ് പന്ത്രണ്ട്? സുബഹിൻ്റെ മുമ്പ് രണ്ട്, ളുഹറിൻ്റെ മുമ്പ് നാല്, ളുഹറിൻ്റെ ശേഷം രണ്ട്. ഇപ്പം എത്രയായി? എട്ടായില്ലേ? മഗ്‌രിബിൻ്റെ ശേഷം രണ്ട്, ഇഷാഇൻ്റെ ശേഷം രണ്ട്. അസറിൻ്റെ മുമ്പ് നാല് റക്അത്ത് സുന്നത്ത് ഉണ്ടെന്നുണ്ട്. പക്ഷേ ഈ കൂലി കിട്ടണമെങ്കിൽ തങ്ങൾ പറഞ്ഞ ഈ പന്ത്രണ്ടെണ്ണം നിർബന്ധമായും പതിവാക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ഗൾഫിൽ എത്ര കാലം കഴിഞ്ഞിട്ട് ഒരു വീടുണ്ടാക്കുക? എത്ര കൊല്ലം നിന്നിട്ട് അവർ 5 സെൻറ്റ് ഭൂമി വാങ്ങാൻ പറ്റുള്ളൂ? എത്ര കഷ്ടപ്പെടണം? അതന്നെ ചെയ്യുമ്പോൾ പിന്നെ മെയിൻ്റനൻസ് ആയിട്ടുണ്ടാവും, പിന്നെ വീണ്ടും അതിലേക്ക് ചിലവാക്കണം. എന്നിട്ടേ ദുന്യാവിലൊരു വീടാവുള്ളൂ. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അവിടെ സമാധാനം ഉണ്ടാവില്ല, അയലോക്കാരൻ ശരിയുണ്ടാവില്ല, ഇപ്പുറത്ത് വഴിമുടക്കുന്ന ആളുണ്ടാവും, ഇപ്പുറത്ത് ഗൈബത്തിൻ്റെ ആളുണ്ടാവും, തൊട്ടിപ്പുറത്ത് എന്തൊക്കെ ടെൻഷൻ. പക്ഷേ പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ നിങ്ങൾക്ക് അല്ലാഹു സ്വർഗത്തിലൊരു ഭവനം തരുമെന്ന് പറയാം. ഇത്ര വലിയ ഓഫറൊക്കെ അല്ല വെച്ചിട്ട് അറിയാതെ പോയാൽ നഷ്ടമല്ലേ? അറിഞ്ഞിട്ട് വേണ്ട നോക്കണമല്ലോ പോട്ടെ, അറിയാതെ പോവരുത്.